तो है ना लेग्स, इसको है ना ये किक मारने का ऐसा जोर से, हट हट, चलो हट। हाँ, इधर देखिए, इधर देखिए, इधर देखिए। നമ്മൾ മാത്രയിലെത്തി. ഇപ്പോൾ നല്ല ഹൈ റേഞ്ച് ആട്ടോ. അത് ഞങ്ങൾ കാർ കയറ്റി ക്ഷീണിച്ചു. എന്നിട്ട് ഇനി ഹൗസിന് മുകളിലിരുന്ന് ഇത്രയും കൂടി മുകളിലേക്ക് പോകണം, എന്നാലാണ് റിസോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇത് നമ്മുടെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരു ഹിൽ സ്റ്റേഷനാണ് മാത്രാൻ. അപ്പോൾ നമുക്ക് എന്തായാലും മല കയറണം. അപ്പോൾ മല കയറാൻ കുറേ വേസ് ഉണ്ട്, നടന്ന് പോകാം. അതുപോലെ തന്നെ ഹോഴ്സസ് ഉണ്ട്, റിക്ഷ പോലൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അറിയാലോ, ഹോഴ്സസ് ആണ്. നമ്മുടെ ഹോഴ്സസിൽ റൈഡ് ചെയ്യാനാണ് കുറേ പേര് വരുന്നത് തന്നെ. ഇവിടെ ഓരോ ഹോഴ്സിനൊക്കെ പേരൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ കുറേ ഹോഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഹോഴ്സസിന് തന്നെ ചൂസ് ചെയ്ത് അവരുടെ മുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റൈഡ് തന്നെ. നമ്മൾ പോയിന്റുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് ഓരോ പോയിന്റുകളുണ്ട്, സൺസെറ്റ് പോയിന്റ്, മങ്കി പോയിന്റ്, ഹാർട്ട് പോയിന്റ്, അങ്ങനെ കുറേ പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യൂ ഉണ്ട്, അത് സൂപ്പർ തന്നെയാണ്. അത് കാണാനാണ് കുറേ പേര് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ റിസോർട്ട്സും അതുപോലെ തന്നെ ഹോട്ടൽസും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മുകളിൽ പോകും തോറും അറേഞ്ച്മെന്റ്സ് കൂടി വരും. ऐसा करो, ऐसा देखो, इसको है ना लेग्स, इसको है ना ये किक मारने का ऐसा जोर से, हट हट, चलो हट। हाँ, इधर देखिए, इधर देखिए, इधर देखिए। നമ്മൾ ഹോട്ടലിൽ കയറി. മാത്തറാൻ്റെ ഉള്ളിൽ തന്നെ കുറേ ഹോട്ടൽസ് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത് നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. പനീറും അതേപോലെ തന്നെ റോട്ടിയും പിന്നെ താലിയും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. താലിയിൽ സ്പെഷ്യലായിട്ട് ആംറസ്, നമ്മൾ ഇവിടെ മാംഗോ പൾപ്പ് എന്നൊക്കെ പറയും, അതുപോലെ ശ്രീഖണ്ഡ്, അതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൽ ഫുള്ള് ഭാജികൾ, കറികളിൻ്റെ ഒരു അഭിഷേകം തന്നെയാണ്. പിന്നെ ചോറ്, റൊട്ടി, അങ്ങനെ കുറേ സംഭവങ്ങളാണ് ഈ താലിയിൽ വരുന്നത്. നോർമൽ താളിയാണ്, പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറേ താലികളുണ്ട് കേട്ടോ അവിടെ. നോൺ വെജ് താലി ഉണ്ട്, അതുപോലെ തന്നെ ഈ വെജിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുകളിൽ ഏകദേശം എത്തുന്നുണ്ട്. ഇനി നമ്മൾ മങ്കി പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് മങ്കി വ്യൂസ് എന്ന് പറയാം. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പോവാണ്. കുറേ മങ്കികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. മങ്കി പോയിന്റിലൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം, മങ്കീസ് വന്ന് ആക്രമിച്ചാലോ.
നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഹൃദയ പോയിൻറ്റ് അല്ലെങ്കിൽ ഹാർട്ട് പോയിൻ്റ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ ഗൈസ്, നടക്കാൻ പറ്റില്ല, ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി കുറച്ച് ദൂരം ഉണ്ട് നടക്കാൻ. അപ്പോൾ ഞങ്ങൾ ഗോല വാങ്ങിച്ചു കിട്ടും, അവിടെ ഹാർട്ട് പോയിൻ്റ് അവിടെ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കച്ചാക്കേരി അതാണ് വാങ്ങിച്ചത്. അത് കച്ചാ മാംഗോ എന്ന് നമ്മൾ പറയില്ലേ, അത് തന്നെ. അപ്പോൾ അത് വാങ്ങിച്ച് ഹാർട്ട് പോയിൻറ്റിൻ്റെ വ്യൂസ് കണ്ടു നോക്കാണ്. അപ്പോൾ ഇവിടെ മൺസൂൺ സീസണിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്, വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് അടിപൊളി രസത്തിൽ കാണാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ സമ്മറിലായി വന്ന കാരണമാണ് നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യാന്ന് വെച്ചാൽ ഇത്രയും കൂടി മൺസൂണിലാണ് പോകുന്നത്, നല്ല വ്യൂ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഹാർട്ട് പോയിന്റിലാണ് നിൽക്കുന്നത് കേട്ടോ. ഹാർട്ട് പോയിന്റ് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് മാത്രാൻ്റെ സ്റ്റേഷനാണ്. ഇവിടെ ടോയ് ട്രെയിൻ വരും കേട്ടോ. അപ്പോൾ ടോയ് ട്രെയിനൊക്കെ കാണണമെങ്കിൽ പ്രത്യേക സമയമുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് ടോയ് ട്രെയിൻ പോയി കഴിഞ്ഞു കേട്ടോ, അത് കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഈ ടോയ് ട്രെയിനിൽ കയറണമെങ്കിൽ എസ്റ്റിമേറ്റ് ചാർജ് വരുന്നത് 180 ആണ്. അപ്പോൾ ഇതിൽ റൈഡ് ചെയ്യാനാണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഹോഴ്സസിനും അതൊക്കെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. ചീപ്പ് റേറ്റിൽ നമുക്ക് മാത്തറാൻ്റെ ഹിൽ സ്റ്റേഷൻ ഫുള്ളും ചുറ്റി കാണാം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സും മുംബൈയിലേക്ക് വരാൻ വെച്ചാൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് മാഥെറാൻ. ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ റിസോർട്ട്സും അവൈലബിൾ ആണ്. ഇഫ് യു ലൈക്ക് അവർ വീഡിയോസ് പ്ലീസ് ഡു സബ്സ്ക്രൈബ് അവർ ചാനൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും താങ്ക് യു.